എന്റെ പാർട്ടിയെ നെഞ്ചിലേറ്റിയ നല്ല വോട്ടുകാരെ, വെട്ടിനിരത്തി ഞാൻ നേടിയെടുത്തൊരു മുഖ്യമന്ത്രി സ്ഥാനം പൂർത്തിയാക്കിടേണ്ടേ. എന്നെ നാട്ടിലെ ഫേമസ് ആക്കിയ നല്ല മിമിക്രിക്കാരെ, മസിലു പിടിച്ചു ഞാൻ പറഞ്ഞ വാക്കുകൾ അനുകരിച്ചു നിങ്ങൾ. സൂപ്പറാക്കിയില്ലേ എന്നെ, സൂപ്പറാക്കിയില്ലേ, കൂമാളിയാക്കിയില്ലേ, നിങ്ങൾ എന്നെ നാട്ടിയില്ലേ. എല്ലാവർക്കും എൻ്റെ ലാൽ സലാം. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇത്രയും കാലം എന്നെ മുഖ്യമന്ത്രിയാക്കാമെന്നും പറഞ്ഞ് എനിക്കിട്ടാക്കിയതുപോലെയാക്കാതെ ശരിക്കും ഒന്നാക്കി തന്നതിന് നന്ദി. എന്റെ പാർട്ടിയെ തൂത്തുവാരുക, എന്റെ പാർട്ടിയെ തൂത്തുവാരുക കള്ളവോട്ടുകാരെ, എന്റെ കഞ്ഞിയിൽ പാറ്റയിട്ടൊരു പൊന്നു ലീഡർ സാരെ, നാട് ഗൾഫ് പോലാക്കുവാൻ അതിവേഗം ബഹുദൂരമോടി ഞാൻ. ഒരു ഭ്രാന്തനെ പോലെ നാടുനീളെ മുടി ചീകി വയ്ക്കാതലഞ്ഞു ഞാൻ. 100 നാൾ കൊണ്ടു കീശ വീർപ്പിക്കാൻ എത്ര നോക്കിയെന്നോ. എന്റെ പാർട്ടിയെ നെഞ്ചിലേറ്റിയ നല്ല വോട്ടുകാരെ, വെട്ടിനിരത്തി ഞാൻ നേടിയെടുത്തൊരു മുഖ്യമന്ത്രി സ്ഥാനം പൂർത്തിയാക്കിടേണ്ടേ. മിസ്റ്റർ അച്ചുമാമൻ, നിങ്ങളെ പൂർത്തിയാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ രാജിവെക്കണം. എന്ത് കാര്യത്തിനാണോ ചാണ്ടി ഞാൻ രാജിവെക്കേണ്ടത്? കേരളത്തിന്റെ പല വികസന പരിപാടിയുമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് വന്ന പ്രധാനമന്ത്രിയെ വഴിതെറ്റിച്ചു വിട്ടു എന്നുള്ള ഒറ്റ കാര്യം മതി നിങ്ങൾ രാജിവെക്കാനെ പറ്റുന്ന പറയണത്. നാട്ടുകാരി, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ വണ്ടി ഓടിച്ചത് ഒരു ടാക്സി ഡ്രൈവർ ആണല്ലോ. കേരളത്തിലെ ടാക്സിക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്. ഇങ്ങനെ പിടിക്കേണ്ട മൂക്ക് ഇങ്ങനെ പിടിക്കുകയുള്ളൂ. 3-4 കിലോമീറ്റർ കൂടുതൽ ഓടിക്കിട്ടിയാൽ അതുങ്ങൾക്ക് കഞ്ഞി കുടിക്കാം. പുറകിലിരിക്കുന്നത് VIP ആണോ പ്രധാനമന്ത്രിയാണെന്ന് അവർക്കറിയില്ലല്ലോ. ഒന്നും പറയണ്ട, രാജിവെച്ചേ പറ്റൂ. നിങ്ങൾ മോങ്ങാണ്ട് കാര്യം പറഞ്ഞു. നിങ്ങൾ ഇങ്ങനെ പട്ടി മോങ്ങോട്ട് മോങ്ങിടുന്ന കാര്യം. കാത്തിരുന്ന സീറ്റല്ലേ, കാലമേറെയായില്ലേ, കാത്തിരുന്ന സീറ്റല്ലേ, കാലമേറെയായില്ലേ, ആർത്തി തീർന്നിട്ടില്ലെന്നേ, പ്രായമോവറായില്ലേ. പാർട്ടി തോറ്റാൽ ഞാൻ ജയിക്കും, ഞാൻ ജയിച്ചാൽ പാർട്ടി തോൽക്കും, എല്ലാം ഒത്തു വന്നതിന്നല്ലേ. നടത്തി ഞാൻ റാലി കുഴഞ്ഞതൻ കാല് കൂടെ നിന്ന പാർട്ടിക്കാര് കാലും വാരി പോയി. ചിരിച്ചപ്പോൾ 1000 പേർ, കരഞ്ഞപ്പോൾ ഞങ്ങൾ മാത്രം. മനസ്സിന്റെ സമനില തെറ്റി പല വഴി പോയി, ഇപ്പൊ പെരുവഴിയായി. വേണം, നിങ്ങൾക്ക് അച്ഛനും മകനും ഇത് തന്നെ വേണം. ആരെങ്കിലും പറഞ്ഞിട്ടാണോ പുതിയ പാർട്ടി ഇട്ട്? നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ ശല്യം കാരണമാണ് ഞങ്ങൾ പുതിയ പാർട്ടി ഇട്ടത്. DIC, ഡിസ്റ്റർബ് ഇൻ കോൺഗ്രസ്. പേരൊക്കെ കൊള്ളാം. പക്ഷെ ഈ പാർട്ടിയുമായിട്ട് ഡൽഹിയിലേക്ക് ചെന്നപ്പോ അവിടെ നിന്ന് എന്താ പറഞ്ഞത്? DIC, ഡൽഹിയിലേക്ക് ഇനി ചെല്ലണ്ട. എടോ ചാണ്ടി, കുട്ടികളെ പോലെ ഇങ്ങനെ തല്ലുപിടിക്കരുത്. നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിൽ നിന്നും നമുക്ക് ഒരുപാട് നേടാനുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ ശത്രുക്കളല്ല, പാർട്ടി മേറ്റ്സ്. കാറ്റാടിത്തണലും കടലത്തറ മതിലും, അതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. മാറ്റുള്ളൊരു പെൺ മറയത്തൊളി കൺ കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴില. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും കടലത്തറ മതിലും,
അതിലില്ല മനസ്സുകളുടെ പ്രണയ കുളിരും. ഇവര് ക്ലാസ്മേറ്റ്സ് ആണെങ്കിലേ ഞാനിവിടെ ഹെഡ് മാഷി ഞാൻ പുലിയാണ് കേട്ടാ.